നമസ്കാരം ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇത് കണ്ട നിങ്ങൾ ഇത് കാണണം. ഡെഡിക്കേഷൻ എന്നൊക്കെ പറഞ്ഞ ഫാമിലി എന്നൊക്കെ പറഞ്ഞതാ. ദ രാം ചേട്ടാ നിങ്ങടെ നോക്ക്, ദ രാം ചേട്ടനുണ്ട്, നിത്തു ചേച്ചിയുണ്ട്. അയ്യോ ബാക്കിൽ ബസ് വന്നു. ലക്കി ആണോ നമ്മുടെ ബസ്? ലക്കിയല്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എടപ്പള്ളിയിലാണ് ഉള്ളത്. ഒരുമാതിരി കണ്ടു കഴിഞ്ഞ് ബാണ്ടക്കെട്ടൊക്കെ പിടിച്ച് എന്തോ അവസ്ഥ. ചേച്ചി എന്താ ലൈറ്റ് ചേച്ചിയുടെ മുഖം കാണിക്കി. ഹായ് ഗായ്സ്. ആ അപ്പോൾ ഇവരെല്ലാരും എനിക്ക് ലൈറ്റൊക്കെ ഇട്ടത് ഞാൻ ഇൻട്രോ പറയാണ്. ഇപ്പൊ ഞങ്ങൾ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ്. യാ, ആ സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രാത്രി ഈ ഈ കാറിൽ ഇവർ ഇത്രയും ടോർച്ച് അടിച്ചിട്ട് ഞാൻ ഇൻട്രോ പറയും. രാം ചേട്ടനാണ് ഇന്ന് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇപ്പൊ ഒരുമാതിരി സ്കൂൾ കുട്ടികളെ പോലെ ഞങ്ങൾ ബാക്ക് ബെഞ്ചിൽ ഇങ്ങനെ ഇരുന്ന് ട്രിപ്പ് പോണ ഒരു ഫീൽ ഉണ്ട്. ചേച്ചി വേറെ ആരും പോയി പറഞ്ഞു. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും ചുമ്മാ പൂജ ഹോളിഡേയ്സിന് രണ്ടു ദിവസം ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട്, പക്ഷെ അതിന്റെ ഇടയ്ക്ക് കുറച്ച് വർക്കും ഉണ്ട് കേട്ടോ, വർക്ക് റിലേറ്റഡ് കൂടിയാണ്. അപ്പൊ ഞങ്ങള് അതിനും കൂടി ആണ് പോകുന്നത്. പിന്നെ എന്റെ കണ്ണൊന്ന് ചെറുതായി പോയി. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഈ ലൈറ്റ് ഇട്ടപ്പോഴല്ലേ ശ്രദ്ധിച്ചേ. ആ എന്തോ കുത്തിയത്. ബാംഗ്ലൂർ എത്തുമ്പോ ഒറ്റക്കണ്ടോ. സോ ബാക്കി വിശേഷങ്ങൾ നാളെ രാവിലെ. ഇത്രയും ടോർച്ചിന്റെ ഇടയ്ക്ക് എനിക്ക് ഇത്ര ഇൻട്രോ പറയാനേ പറ്റുള്ളൂ. മതിയടാ. ഓക്കെ, താങ്ക് യു ഗൈസ്. താങ്ക് യു നിത്തു ചേച്ചി. അവസാനം അയ്യോ രാം ചേട്ടൻ ഇങ്ങനെ കണ്ട് എല്ലാരും നമ്മുടെ ന്യൂ മെമ്പറിനെ കണ്ടിട്ടില്ല എന്റെ വ്ലോഗിൽ കാണാത്തൊരു. ഇല്ല നിത്തു ചേച്ചി സ്ഥിരമുള്ളതാ. ആ ന്യൂ മെമ്പറിനെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഈ മുഖം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഏതെങ്കിലും വഴിയിൽ ഈ മുഖം കണ്ടാൽ അനുഭവിച്ചോളൂ, നിങ്ങൾ എല്ലാരും അനുഭവിക്കണം. ഓക്കെ, അപ്പൊ ഞങ്ങള് ഇനി ബാക്കി വിശേഷം ബാംഗ്ലൂർ എത്തിയിട്ടാണ്. ഞങ്ങള് ബസ് ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അറിയില്ല ഏതൊരു ബസ് വന്നിട്ട്. ഓക്കെ ഗൈസ്. ചേച്ചി ഓൾറെഡി ചേച്ചി പോണേനാ. ഞാനും നിന്റെ കാണിച്ചിട്ടില്ല. ഞാൻ ആദ്യം അവളെ ഷൂട്ട് ചെയ്തിട്ട് ഏറെ ആൾക്കാര് വീട്ടിൽ എന്തിനാ ഇവിടെ ഇരുന്ന് ഇൻട്രോ പറഞ്ഞത്. ഗൈസ് ഒരു വിട്ടിതി അവിടെ ഇരുന്നോ. ഞങ്ങൾ അങ്ങനെ ബസ്സിൽ കയറി. ചേച്ചി ഹലോ. മറ്റാക്ക് നേരെ നിവർന്നിരിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് കുനിഞ്ഞിരിക്കേണ്ടത്. ഓ മൈ ഗോഡ്. അതിന്റെ ഇടയ്ക്ക് എന്റെ കണ്ണ് കണ്ടോ, ബാംഗ്ലൂർ എത്തിയപ്പോഴേക്ക് ഒറ്റക്കണ്ണനാവോ എന്തോ കണ്ടോ, എന്തായിന്ന് അറിയില്ല. സോ ഞങ്ങൾ എടപ്പള്ളി നിന്നാണ് നമ്മൾ ബസ് കയറിയത്. വേറെന്താ, അപ്പൊ നാളെ ഞങ്ങള് മോർണിംഗ് 7 o'clock ആകുമ്പോഴേക്കും എത്തും. ഇതൊരു ക്വിക്ക് ആയിട്ടുള്ള ഒരു ട്രിപ്പ് ആയിരുന്നു, ഒരു പ്ലാനിങ് പെട്ടെന്ന് ഉണ്ടായ സംഭവമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ടും കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. സോ അതിനും കൂടി ക്ലബ് ചെയ്ത് പിന്നെ ഞങ്ങൾ പൂജയും കൂടി ആയതുകൊണ്ട് രണ്ടു ദിവസം ചിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി
ഞങ്ങൾ എന്താ വെറുതെ ഇങ്ങനെ മുഖത്തോട് മുഖത്ത് നോക്കിയിരുന്ന് കുറച്ചേരം ഇങ്ങനെ ഇരുന്ന് കിടന്നിറങ്ങും. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ കാണാം. അയ്യോ ബൈ. ഞങ്ങളുടെ ബസ്സിന്റെ അയ്യോ തിള്ളർ രണ്ടുപേരുണ്ടല്ലോ. ചേച്ചിക്ക് എന്ത് പറ്റി? ഗുഡ് നൈറ്റ്, നാളെ രാവിലെ കാണാം. ഗൈസ് ഞങ്ങള് രാത്രി റീൽസ് എടുത്തോണ്ടിരിക്ക. അതെ, ഇപ്പൊ സമയം 3 മണി. നമ്മൾ സേലം എത്തി. ആൻഡ് ഇപ്പൊ വാഷ്റൂമിന് പോവാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പൊ ഞങ്ങൾ വാഷ്റൂം പോയിട്ട് ഇതേ സേലം എത്തി. ടോളാണിത്. എൻ്റെ മുഖം നിങ്ങൾ ഇഗ്നോർ ചെയ്യൂ കേട്ടോ, പ്ലീസ്. സോറി ഫോർ ദ മുഖം. ഒരു വളവെടുത്തപ്പോൾ ഇവരോട് പിന്നെ എപ്പോ ഹൈ ചോദിച്ചാലും ഹൈ തന്നോളൂ. ഞാൻ പറഞ്ഞില്ലേ സേലം എത്തി. 3 മണി ഇപ്പൊ സമയം. നമ്മൾ 7 മണിക്ക് എത്തും. 7 മണിക്ക് എത്രയേറ്റം കുറ്റേറ്റ കണ്ട് ശരിയായിരുന്നു. എന്റെ കണ്ണിന് എന്ത് പറ്റിയില്ല ഗൈസ്, പ്ലീസ് കമന്റ്. ഇപ്പൊ അങ്ങനെയാണല്ലോ എല്ലാം പറഞ്ഞിട്ട് നിങ്ങളോട് കമന്റ് ബോക്സ് കമന്റ് ചെയ്യാൻ പറയുന്നത്. അതേപോലെ എന്റെ കണ്ണിന് എന്ത് പറ്റിയത് നിങ്ങൾ കമന്റ് ചെയ്യണം. എന്നിട്ട് ഞാൻ നോക്കട്ടെ ശരിയാണോ. ഓക്കെ ഗുഡ് നൈറ്റ്. ഞങ്ങൾ വീണ്ടും ഉറങ്ങാൻ പോണേ. വീണ്ടും ബൈ പറയടാ. ചേച്ചി പേടിക്കല്ലേ, അടുത്ത് ഇരിഞ്ഞാ നിക്കണേ. എന്തിനാ അയാള് SRFI 90 ID എന്നൊക്കെ ചോദിക്കും. അതെ, ഞങ്ങൾ 6:30 ഒരാളെ എണീപ്പിച്ചു. ഒരാളല്ല, സല്യൂട്ട് സാർ, പോലീസ് സാർ എണീപ്പിച്ചിട്ട് എല്ലാവരോടും RT-PCR റിപ്പോർട്ട് പ്രിന്റ് ഔട്ട് നോക്കിയിട്ട് എന്തോ ഒരു ID തപ്പി നടക്കുകയായിരുന്നു. നേരത്തെ കണ്ട SRFI ID മിക്കവാറും ജയിലാകും. ആ അത് തപ്പി നടക്കുകയായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലീസ് ചേട്ടൻ. എന്നിട്ട് ആദ്യം ചേട്ടന് ഞങ്ങളുടെ പേപ്പറിൽ ആ ID കണ്ടില്ല. എന്നിട്ട് നിങ്ങൾക്ക് ആ പേപ്പറിൽ ID ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചേച്ചി വിദഗ്ധമായി. ഈ ചേച്ചി കണ്ടോ, ഇന്നലെ തൊട്ട് ആ ഒരു 1000-ൽ പറയാം. ചേച്ചി വിദഗ്ധമായി ആ പേപ്പർ വാങ്ങിച്ചു. എന്നിട്ട് സാറിനോട് പറഞ്ഞു, സാർ ഇതല്ലേ SRFI ID നമ്പറിന്. എന്തായാലും നിങ്ങൾ ബാംഗ്ലൂർ ഒക്കെ വരികയാണെങ്കിൽ RT-PCR ടെസ്റ്റ് ഒക്കെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സീനാണ്. ഇവിടെ 2 പേരെന്തോ എടുത്തിട്ടില്ല തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് നിർത്തിയിട്ടേക്കാ കണ്ടോ. ഞങ്ങളുടെ കണ്ടക്ടർ എന്നല്ല പറയുന്നത്, കിളിച്ചേട്ടൻ.
ദേവോണ് കിളിച്ചേട്ട കിളിച്ചേട്ടല്ലേ ഓക്കെ അത് ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ ബൈ അപ്പൊ ഞങ്ങള് എത്തിട്ടോ ഞങ്ങള് എന്നെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഒരുമാതിരി അവസ്ഥ അപ്പൊ ഞങ്ങൾ മടിവാള എത്തിയിട്ടുണ്ട് മടിവാളേന്ന് ഞങ്ങള് ഏലാങ്കിയാണ് പോണ്ടത് അപ്പൊ ഓട്ടോ അല്ലെങ്കിൽ ഊബർ നമ്മൾ നോക്കുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക് ഇവർക്ക് ചായ കുടിക്കണം കണ്ടോ എനിക്ക് പിന്നെ ചായ കുടിക്കാനുള്ള ശീലമില്ല സോ ഇനി നമ്മൾ ഓട്ടോയിലിരുന്ന് കാണാം ഓക്കെ എന്റെ അവസ്ഥ പരിതാപകരമാണല്ലോ ചേച്ചി കണ്ടിട്ട് ഞാൻ ഇനി ലുക്കായിട്ട് വരും കേട്ടോ പ്ലീസ് വെയിറ്റ് ഫോർ ഗൈസ് ഞങ്ങള് എത്തി അത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ എത്തി ഇപ്പൊ ഞങ്ങൾ യൂബർ ഓട്ടോ എടുത്തു എന്നിട്ട് ഒട്ടും തിക്കും തിരക്കും ഇല്ലാതെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് അതിന്റെ ഇടയ്ക്ക് അവര് ചായ കുടിക്കണം ഇനി അവിടെ എത്തിയിട്ട് അതായത് നമ്മൾ പോകുന്നത് ബീന ചേച്ചിന്റെ വീട്ടിലാണ് നമുക്ക് ഒരുപാട് വർഷത്തെ പരിചയമുള്ള എപ്പോഴും ബാംഗ്ലൂർ വരുമ്പോൾ ഞങ്ങൾ ബീന ചേച്ചിന്റെ വീട്ടിലാണ് സ്റ്റേ അപ്പോൾ ബീന ചേച്ചിന്റെ വീട്ടിലേക്കാണ് പോകുന്നത് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് ഓക്കെ നല്ല ചേച്ചി നമുക്ക് ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്യണം കാരണം ഇതുവരെ എന്നെ കണ്ട പോലെ മൈ ഗോഡ് നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഭംഗിയായി കാണാൻ ഞങ്ങളെത്തി ബീന ചേച്ചിന്റെ വീടാണ് ഈ കാണുന്നത് ഇവിടെ കൊറേ വിശേഷങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക് കാണാൻ കേട്ടോ ഒന്ന് നമ്മളവിടെ സെറ്റിലായിട്ട് ഞാൻ കാണിച്ചു തരാം ബീന ചേച്ചി അസാധ്യ ആർട്ടിസ്റ്റ് ആണ് നമുക്ക് ബീന ചേച്ചിനെ കാണാത്ത ആദ്യം ഇതാ വീട് ഹായ് ആ തന്നെ ചേച്ചി ആണെങ്കിൽ ഡോ ഹലോ എവിടെയിരുന്നു നിങ്ങൾ കൊടുക്കൊന്നുമില്ലേ നിങ്ങൾ ഉറങ്ങാണോ ഹലോ സാർ വയസ്സുണ്ട് അന്ന് എന്ത് ചെറുതായിരുന്നു ഞങ്ങള് വീട്ടിൽ കേറ്റൂല ഇങ്ങനെ കയറിട്ട് കയറാ ഓക്കെ വി ആർ കമ്മിങ് ഹായ് ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ എത്തി ഇപ്പൊ നിങ്ങൾ ബീന ചേച്ചിനൊക്കെ ഇങ്ങനെ മേലേന്നല്ല കണ്ടേ ഇനി ഞങ്ങളൊന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് കാരണം ഇവിടെ രാവിലെ 8 AM പാവം ബീന ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി രാവിലെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഇനി ഞങ്ങൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാനില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അത് ആദ്യം ഒന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫ്രീ ആയി പിന്നെ ഞങ്ങൾക്ക് ഒരു ദിവസമല്ലേ ഉള്ളൂ അപ്പൊ അതിന്റെ അപ്പൊ നമ്മൾ ഭയങ്കര പാക്ഡ് ആണ് കാര്യങ്ങൾ ഇത് ചേച്ചി ഫ്രഷ് ആവാൻ പോവാണ് അല്ലേ അപ്പൊ ഇനി ഇതിൽ തന്നെ ഞാൻ എല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ ഫുള്ളൊരു തിക്കും തിരക്കുമായിരിക്കും അതുകൊണ്ട് ഞാൻ ഈ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇനി ബാംഗ്ലൂരിലെ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വ്ലോഗിൽ കാണുന്നതായിരിക്കും അല്ല ചേച്ചി എന്തത് ചേച്ചി ചേച്ചി എന്തിടണം അതാണ് കൺഫ്യൂഷൻ ഓക്കെ അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം അത് വരയ്ക്കും ബൈ ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് അമ്മേ